അങ്കിളെ കഴുതയെപ്പോലെ പണിയെടുത്തിട്ടും ഒരു നാലെണ്ണ കണി കാണാൻ കിട്ടുന്നില്ലല്ലോ. എടാ ഒരു എട്ടെണ്ണ എടുത്ത് അവന്റെ കണ്ണി കാണിച്ചിട്ട് പെട്ടിയിലിടാ നോക്കിക്കോ. അതല്ല അങ്കിളെ ശമ്പളം. ശമ്പളം? അതെങ്കിളെ എന്തിനാ നിനക്ക് ശമ്പളം? അത് അങ്കിള് അമ്മയ്ക്ക് തീരെ സുഖമില്ല. ശരി, അനിയത്തിക്ക് പ്രായപൂർത്തിയായി. മുത്തശ്ശിക്കാണെങ്കിൽ തീരെ സുഖമില്ല. നിനക്ക് അമ്മാവനും അമ്മായി ഒന്നും ഇല്ലേ? ആ അങ്കിളെ അമ്മായി ഗർഭിണിയാ. ആ ഇതാ ഇപ്പൊ നന്നായി. അതെന്താടാ എന്റെ അടുത്ത് ജോലി കയറുന്ന ഉടനെ നിന്റെ അനിയത്തി വയസ്സറിയിക്കുന്നു, അമ്മയ്ക്ക് തീരെ സുഖമില്ലാതാകുന്നു, അമ്മായി ഗർഭിണിയാകുന്നു. നിനക്ക് ജോലിയില്ലെങ്കിൽ ഇവരൊക്കെ എന്തിനു ചെയ്യും? അപ്പൊ നിനക്ക് അത്യാവശ്യമായിട്ട് ശമ്പളം വേണോ? വേണോ? നിർബന്ധമായിട്ട് വേണോ? എടാ ഒരു 10,000 രൂപ എടുക്കടാ. നമ്മൾ ഇത്ര നാൾ തീച്ചൂട്ടിൽ നിന്ന് പണിയെടുത്തിട്ട് നമുക്കൊരു 10 രൂപയല്ല. എന്താടാ നിനക്ക് ഇവിടെ കൊടി പിടിക്കാൻ ഉദ്ദേശം ഉണ്ടോ? ആ ചിലപ്പോ പിടിക്കും. എന്നാ കൊണ്ടുപോയി തിന്നെ. മുതലാളിക്ക് കോടി പുണ്യം കിട്ടും. പിന്നാ എന്താടാ നോക്കണേ? ടെലഫോൺ ബില്ലാടാ 3,500 രൂപ അടയ്ക്കണം. ഇത് പലചരക്ക് പറ്റിപിടി. പിന്നെ ആ പാൽക്കാരനും പത്രക്കാരനും കൂടെ സെറ്റിൽ ചെയ്താ 55 രൂപ മിച്ചം ഉണ്ടാവും. അതും കൊണ്ട് നീ തിരിച്ചു വന്നാലേ നിനക്ക് എന്താ ശമ്പളമെന്ന് ഞാൻ തീരുമാനിക്കൂ. മനസ്സിലായ? പോ. എടാ ഒരു നല്ല പാട്ട് വെക്കടാ. നാട്ടുകാർ പാട്ട് കേട്ടിട്ടെങ്കിലും നമുക്ക് 10 പൈസ കിട്ടട്ടെ. ഒരു നല്ല ലവ് സോങ് വെക്ക്. എന്താടാ എണ്ണിക്കൊണ്ട് നിൽക്കുന്നേ? അല്ല അവിടെ പോയി എണ്ണണ്ടല്ലോ. ഇപ്പോഴാ നീ എന്റെ ശിഷ്യനായത്. ഓ എത്ര പാട്ടാടാ ഇത്. വളരെ ടച്ചിങ് ആണല്ലേ. അതെങ്കിലെ ഞാൻ പോട്ടെ. എടാ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോ പോയിട്ട് വരാന്ന് പറയണവടാ. അല്ല ഞാൻ പോവും. അതെയോ? അതെങ്കിലെ ആ ശരി പോ. നീ എന്താ ഒരു അന്ത്യയാത്ര പറഞ്ഞിട്ട് പോകുന്നത് പോലെ പോകുന്നത്? നിന്റെ പോക്ക് കണ്ടിട്ട് എന്തിനോ ഒരു പന്തികേട് തോന്നുന്നുണ്ടല്ലേ. ഞാൻ പാടിയത് വളരെ ശരിയാങ്കിളെ. ആ ശരി. അങ്കിളിപ്പോ പറയുന്നതും ശരിയാങ്കിളെ. അങ്ങനെയാണ്. അതെങ്കിളെ എന്നാ പോ. 2 ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റുന്നതും ഭവാൻ, 2 ദിനം കൊണ്ടൊരുത്തന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. ഉള്ളതിൽ ഏറ്റവും വില കൂടിയൊരു സിഗരറ്റ്. ഇതാ സാർ. നോ നോ ടിപ്സ്. ആ കള്ള ബ്രഹ്മചാരി, നിന്റെ കള്ളക്കളികളൊക്കെ ഞാൻ ഇന്നത്തോടെ തീർത്തു തരാടാ. തലവേദന എങ്ങനെയുണ്ട്? ആ ഒരു കുറവില്ല. കമലി ഇങ്ങോട്ട് വാ മോളെ. കമലിക്ക് എന്തോ നിങ്ങളോട് പറയാനുണ്ടെന്ന്. മദ്രാസിലേക്ക് ഇന്റർവ്യൂവിന് വരാനായി ജെൻസി കത്തയച്ചിട്ടുണ്ട്. ഒരു 10 ദിവസം താമസിക്കേണ്ടി വരും. കമലി നീ പൊയ്ക്കോ മോളെ. ഈ കണ്ണടയൊന്ന് ഒരുക്കേ. എപ്പോഴാ പോകുന്നത്? 2-3 ദിവസത്തിനുള്ളില്. ബാങ്കിൽ നിന്ന് പണം എടുത്ത് ഞാൻ ബീറോയിൽ വെച്ചിട്ടുണ്ട്. എത്രന്ന് വെച്ചാൽ എടുത്തു കൊടുത്തോ. കാലത്ത് ടേബിളിൽ കണ്ടു ഇന്റർവ്യൂ കാർഡ്. ഒട്ടും നിങ്ങളെ മനസ്സിലാക്കാനാവുന്നില്ല. എനിക്ക് നിന്റെ അനിയത്തിയോട് താല്പര്യമുണ്ട്. അതിനൊരു കാരണമുണ്ട്. നിനക്കത് മനസ്സിലാവും. എന്താ മല്ലികേ, നിനക്കും തലവേദന വന്നോ? ഏയ് ഇല്ല.